ശ്രീ ഗുരുഭ്യോ നമ. ശ്രീ മഹാഗണപതി നമ. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ഡായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ശ്രീമദ്ദേവി മഹാഭാഗവതം 4-ാം സ്കന്ധം 20-ാം അധ്യായം. വസുദേവന്റെ അംശാവതാരകഥ. 18-19 അധ്യായങ്ങളിലായി ഭൂമിശോകവും അതേപോലെ ദേവസ്തുതിയുമാണ് കണ്ടത്. ഭൂഭാരം തീർക്കുവാനായി ദേവന്മാരെ പ്രാർത്ഥിച്ച ഭൂമിദേവിയെ ബ്രഹ്മാവും ശിവനും വിഷ്ണുവും സമാശ്വസിപ്പിക്കുകയും എല്ലാവരും കൂടെ ചേർന്ന് ആദിപരാശക്തിയായ അംബയെ സ്തുതിക്കുകയും ദേവി പ്രത്യക്ഷപ്പെട്ട് എല്ലാ ദേവന്മാരോടും അംശാവതാരമെടുത്ത് ഭൂമിയിൽ അവതരിക്കുവാനും ഭഗവാൻ വിഷ്ണു ശ്രീകൃഷ്ണനായി അവതാരമെടുക്കുമെന്നതും താൻ ഗോലോകത്തിൽ യശോദാപുത്രിയായി ജനിച്ച് ഭൂമിഭാരം തീർക്കുവാനുള്ള കാര്യങ്ങൾ ചെയ്തോളാമെന്ന് പറയുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. ഈ അവസരത്തിൽ തന്നെ ദേവി ഓരോരുത്തർക്കും എങ്ങനെ നാശം സംഭവിക്കുന്നു എന്നതും മുൻകൂട്ടി പറയുന്നുണ്ട്. പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടിയ ദേവന്മാരും ധരയും വിപ്രരും എല്ലാം സന്തുഷ്ടരായി ധർമ്മനിഷ്ഠരായി കഴിയുന്നതായാണ് 19-ാം അധ്യായത്തിൽ അവസാനം നമ്മൾ കണ്ടത്. 20-ാം അധ്യായം. വ്യാസൻ കുരുക്ഷേത്രത്തിലും പിന്നെ പ്രഭാസത്തിങ്കൽ വെച്ചുമായി ആയോഗമായ ഭൂഭാരം തീർത്തതോതാം ശ്രവിക്ക നീ. പിറന്നു യദുവംശത്തിലതിതേജസ്വിയാം ഹരി മഹാമായ പ്രഭാവത്താൽ ഭൃഗുശാപം നിമിത്തവും മായാവിഹിതയോഗത്താൽ ഭൂഭാരം പോക്കുവാൻ ഭുവി വിഷ്ണുവിൻ ജന്മമുണ്ടായതെന്നു നണ്ണുന്നു ഞാൻ നൃപാ. ബ്രഹ്മവിഷ്ണുഹരന്മാരെപ്പോലും നട്ടം തിരിക്കുവോൾ എന്തു ചിത്രം ത്രിഗുണരെ പിന്നെ വട്ടം കറക്കുകിൽ. മലമൂത്രശിരാബദ്ധം ഗർഭവാസത്തിലുള്ളഴൽ വിഷ്ണുവിനും നൽകി നന്നായി ലീലാചതുരയാമവൾ. പണ്ടു രാമാവതാരത്തിൽ വിണ്ണോർ വാനരരായതും ഞാനെൻ്റേതെന്ന സുദൃഢദുഃഖപാശത്തിനാൽ ഹരി ആബദ്ധനായി മോഹിതനായി തീർന്നതും നീ അറിഞ്ഞതാം. നിസ്സംഗരാം യോഗികളും മോക്ഷേച്ഛുക്കളും അവ്വിധം ഭോഗേച്ഛുക്കളുമാലോകനാഥയെ താൻ ഭജിക്കയാം. തദ്ഭക്തിലേശലേശാംശലേശലേശലവാംശവും ലഭിച്ചാൽ മുക്തനാമാരുമാർ സേവിക്കാത്തു ദേവിയെ. ലോകനാഥേ എന്നു വാവിട്ടെന്നാൽ മൂലോകമേകിടും. രക്ഷിക്കണേ എന്നു ചേർത്താൽ കടപ്പെട്ടവളാമവൾ. വിദ്യാവിദ്യകളായി 2 രൂപം ദേവിക്കു ചൊന്നിടാം. അവിദ്യയാൽ ബദ്ധതയും വിദ്യയാൽ മുക്തിയും വരും. ബ്രഹ്മവിഷ്ണുഹരന്മാരും അവൾക്കു വശവർത്തികൾ. കയർ കൊണ്ടെന്ന പോൽ ബദ്ധമവതാരം സമസ്തവും. ചില നേരം പാൽക്കടലിൽ വൈകുണ്ഠത്തിൽ സുഖിക്കയും ചിലപ്പോൾ ബലവാന്മാരാം ദൈത്യരോടമർ ചെയ്യുകയും ചിലപ്പോൾ ഘോഷമായി വിസ്തരിച്ചു യജ്ഞങ്ങൾ ചെയ്യുകയും ചിലപ്പോൾ തീർത്ഥദേശത്തിൽ വൻ തപസ്സിൽ കഴിക്കയും യോഗനിദ്രാവശകനായി ചില വേള ശയിക്കയും മറ്റും ചെയ്യും വിഷ്ണു പരതന്ത്രനെന്നതു നിശ്ചയം. ഇമ്മട്ടു തന്നെ വിധിയും രുദ്രനും പാശി ഇന്ദ്രനും യമൻ കുബേരൻ രവിയും മറ്റു വിണ്ണവരൊക്കെയും വസിഷ്ഠാദികളും പിന്നെ സനകാദി മുനീന്ദ്രരും വർത്തിപ്പോമായ തൻ കയ്യിൽ
കളിക്കാരൻ്റെ പാവ പോൽ. കാലമാം കയറാൽ കെട്ടപ്പെട്ടു ദേവകളൊക്കെയും വർത്തിക്കയാം സദാ മൂക്കുകയറിട്ട പശുക്കളെപ്പോൽ. ഹർഷശോകാദിയും നിദ്ര മടി ആലസ്യമെന്നിവ ദേഹമുള്ളോർക്കൊക്കെയുണ്ടാം ദേഹത്തിൽ തന്നെ നിൽപ്പതായി. അമരന്മാർ നിർജരന്മാരെന്നെല്ലാമുള്ള പേരുകൾ പര്യായമാത്രങ്ങളർത്ഥം കൊണ്ടല്ല കൂട്ടരവ്വിധം ഉൽപ്പത്തി സ്ഥിതി നാശങ്ങളുള്ളോരെച്ചൊന്നിടാവതോ. നിർജരന്മാരും അമരന്മാരുമെന്നായി ഭൂപതേ ദുഃഖപീഡിതരെച്ചൊന്നിടാമോ വിബുധമുഖ്യരായി. ദേവന്മാരെന്നു മോദാമോ ദുഃഖത്തിൽ ക്രീഡ സാധ്യമോ. വെള്ളത്തിലെ കൃമികളും ഈച്ചപാറ്റ കൊതുക്കളും ക്ഷണമുണ്ടായി നശിക്കുന്നില്ലതുപോലല്ലി വിണ്ണരും. മരന്മാരല്ലി അമരന്മാരുമായുസ്സൊടുങ്ങിയാൽ ഓരാണ്ടും നൂറ്റാണ്ടുമൊക്കെ ഇരിക്കും മർത്യരെന്ന പോൽ. ആയുസ്സതിൽ മീതയാം ആയുസ്സു കൂടും രുദ്രനും വിഷ്ണുവിനും ക്രമാൽ തഥാ. മരിക്കും അവ്വിധം ജീവിക്കയും ചെയ്യും ക്രമാൽ നൃപാ. ദേഹമുള്ളോർക്കൊക്കെ മൃത്യു മരിച്ചോർക്കൊക്കെ ജന്മവും ഭവിക്കും നിശ്ചയം സർവം ഭ്രമിപ്പൂ ചക്രമെന്ന പോൽ. മോഹങ്ങൾ മൂടുമജ്ജന്തു മുക്തനാവില്ലൊരിക്കലും മായ നിൽക്കുന്നിടത്തോളം നശിക്കാമോഹജാലവും. സൃഷ്ടികാലത്തു ജനനം കൽപ്പാന്തത്തിങ്കൽ മൃത്യുവും ബ്രഹ്മാവു തൊട്ടുള്ളവർക്കും ഉണ്ടാവുന്നു യഥാക്രമം. ഒന്നിൻ നാശത്തിനു ഹേതു തന്നെ പോക്കുന്നു മറ്റതും വിധി നിർമ്മിതമേതിന്നും അനന്യമിതു താൻ ക്രമം. ജന്മമൃത്യുജരാവ്യാധി സുഖദുഃഖങ്ങളൊക്കെയും ഈ മട്ടുതാൻ സംഭവിക്കും മറിച്ചെന്നും ഭവിച്ചിടാ. കാണും ദൈവങ്ങളായാർക്കും സുഖമേകുന്ന സൂര്യനും ചന്ദ്രനും ശത്രുഭീ വിട്ടുമാറിയിടുന്നില്ലൊരിക്കലും. സൂര്യന്റെ തനയൻ മന്ദൻ ചന്ദ്രൻ ക്ഷയികളങ്കവാൻ. മഹാന്മാർക്കും ദൈവസൂത്രം തടുക്കാവല്ലൊരിക്കലും. സ്രഷ്ടാവായി വേദകർത്താവായി ബുദ്ധിയോതും വിരിഞ്ചനും മകളാം വാണിയെ കണ്ടു വൈക്ലഭ്യം പൂണ്ടതില്ലയോ. ശിവൻ തൻ പത്നി സതിയും ദേഹം വെന്തു മരിച്ചുപോയി. ജനാർത്തി പോക്കും ശിവനും ദുഃഖകാമാർത്തനായിത്തതാ. കാളിന്തിയിൽ പോയെറിഞ്ഞു കാമത്തീ ചുട്ട തന്നുടൽ ഇരുണ്ടുപോയിതച്ചൂടാൽ കാളിന്തി ജലവും തഥാ. കാമകേളീരഥൻ ശംഭു ഉടുവസ്ത്രമെഴാതെ താൻ പുരാ ഭൃഗുവനത്തിൽ ചെന്നപ്പോൾ ഭൃഗു ശപിച്ചുപോൽ. നാണം കെട്ടവനെ നിന്റെ ലിംഗം വീഴട്ടെ ഈ ക്ഷണം. സുഖാർത്ഥം പിന്നെ ദൈതേയ സുധാ സിന്ധു കുടിച്ചുപോൽ. ഭാരം ചുമന്നു ഭൂവിങ്കൽ കാളയായി പണ്ടു ശക്രനും സർവാദ്യനായി ജ്ഞാനിയാം ശ്രീവിഷ്ണുവാം രാഘവനുമേ. പൊന്മാനിനെ കണ്ടു തിരിച്ചറിയാൻ കഴിയാതെ പോയി. അന്നെങ്ങു പോയതാ ജ്ഞാനം പ്രഭുശക്തിയുമെങ്ങുപോയി. രാജൻ മായാബലം കാൺക രാമനും കാമമോഹിതൻ. രാമൻ വിരഹമാം തീയിൽ വെന്തു നീറിക്കരഞ്ഞുടൻ. മരങ്ങളോടും ചോദിച്ചു സീതയെങ്ങെന്നു മൂഢനായി. കട്ടുവോ തിന്നുവോ വല്ല ദുഷ്ടരും
കേണുരാഘവൻ. മരിച്ചുപോം ലക്ഷ്മണ ഞാൻ സീതാവിരഹ പീഡയാൽ. മരിക്കുമെന്നനുജനാം നീയുമിക്കാട്ടിലാധിയാൽ. നമ്മൾ തൻ മരണം കേട്ടാൽ അമ്മ ജീവിച്ചിരിക്കുമോ? ശത്രുഘ്നനീ ഘോര ദുഃഖത്തിങ്കൽ ജീവിച്ചിടാ ദൃഢം. മക്കൾ ചത്തഴലാൽ ജീവനുപേക്ഷിക്കും സുമിത്രയും. മകനോടൊത്തു കൈകേയി സുഖിക്കും പൂർണ്ണതുഷ്ടിയാൽ. സീതേ, കാമാർത്തയാം നീ ഇങ്ങെന്നെ വിട്ടെങ്ങു പോയി ശുഭേ? വന്നാലും ഞാൻ മരിക്കും മുമ്പേണ നേത്രേ കൃശോദരി. ചെയ്വതെന്തെങ്ങു പോവും ഞാൻ നിനക്കടിമ ഞാൻ പ്രിയേ? ദീനനാം നിൻ കാന്തനെയൊ ആശ്വസിപ്പിക്കു ജാനകി. ഏവം മഹിത തേജസ്സാം രാമൻ വാവിട്ടുകൊണ്ടഹോ. കാടുതോറും തിരഞ്ഞിട്ടും കണ്ടില്ല വനജാക്ഷിയെ. ലോകത്തിനൊക്കെ ശരണം ആയൊരപത്മലോചനൻ. ആശ്രയിച്ചാൻ മൊച്ചകളെ മായാവിഭ്രാന്തി കാരണം. തുണയ്ക്കു വാനരന്മാരെ കൂട്ടിബന്ധിച്ചു വൻകടൽ. കൊന്നാൻ ദശാസ്യനെ കുംഭകർണാദികളെയും തഥാ. സർവജ്ഞനെങ്കിലും രാമൻ ദശാസ്യൻ കട്ട കാരണം. അഗ്നിപ്രവേശം ചെയ്യിച്ചേ വീണ്ടെടുത്തുള്ളു സീതയെ. എന്തോതേണ്ടു മഹാരാജ മഹത്താം മായതൻ ബലം. പമ്പരം ചുറ്റിക്കയാണ് ദേവീ വിശ്വമൊക്കെയും. നാനാവതാരങ്ങളിലും ദൈവം ചെയ്യിച്ചിടും വിധം. ചെയ്യുന്നു പലതീവണ്ണം ശാപത്തിൻ ഫലമായി ഹരി. ദേവകാര്യാർത്ഥമീ മർത്യലോകത്തിൽ ഭഗവാൻ ഹരി ശ്രീകൃഷ്ണനായി പിറന്നെന്തു ചെയ്തുവെന്നതു മോദിടാം. രമ്യം കാളിന്ദിതൻ തീരത്തുണ്ടായി മധുവനം പുരാ. തത്ര വാണാൻ മധുസുതൻ ബലിഷ്ഠൻ ലവണാസുരൻ. വരലാഭോന്മത്തനവൻ പീഡിപ്പിച്ചാൻ മുനീന്ദ്രരെ. അവനെ കൊന്നു ശത്രുഘ്നൻ ലക്ഷ്മണൻ തൻ സഹോദരൻ. ആമദോത്കടനെ പോരിൽ ശത്രുഘ്നൻ കൊന്നനന്തരം. സ്ഥാപിച്ചിതവിടെ ശോഭമെത്തുമാ മധുരാപുരം. സുന്ദരന്മാരായ തന്റെ രണ്ടു മക്കളെ ആ നൃപൻ വാഴിച്ചു. കാലം വന്നപ്പോൾ മതിമാൻ വിണ്ണുപൂകിനാൻ. സൂര്യവംശം ക്ഷയിച്ചപ്പോൾ ശ്രേഷ്ഠമം മധുരാപുരി. യയാതിതനയന്മാരാം യാദവന്മാർക്കധീനമായി. ശൂരസേനാഖ്യനാം ശൂരനക്കാലം മധുരാപുരം കയ്യാണ്ടു. തൻ സ്വന്തരാജ്യസുഖവും പൂണ്ടു ഭൂപതി. ശൂരസേനന്റെ മകനായി പിറന്നു വസുദേവനായി. അംശം കൊണ്ട കശ്യപർഷി പാശിതൻ ശാപമേൽക്കയാൽ. അച്ഛൻ മരിക്കേ ഗോപാല വൃത്തികൈക്കൊണ്ടു തത്സുതൻ. അതിനാൽ നൃപനായുഗ്രസേനൻ കംസൻ തദാത്മജൻ. ശാപത്താൽ താൻ കശ്യപനെ തുടർന്നദിതിയും തഥാ. പിറന്നുപോൽ ദേവകിയായി ദേവകൻ തന്റെ പുത്രിയായി. മഹാനാം ദേവകൻ നൽകി വസുദേവർക്കു പുത്രിയെ. കേൾക്കായ് വാനിങ്കൽ നിന്നേവം വിവാഹം തീർന്ന വേളയിൽ. കംസ മഹാഭാഗ ദേവകിക്കുള്ള മക്കളിൽ ശ്രീമാനഷ്ടമനാം പുത്രൻ തീരും നിൻ കാലനായി ഭുവി. മഹാബലൻ കംസനിതു കേട്ടു വിസ്മിതനായി പരം. ദേവവാക്യം സത്യമാകും എന്നു പെട്ടിതു ചിന്തയിൽ. എന്തു ചെയ്യേണ്ടതിത്തവ്വിൽ
ചെയ്യാനുള്ളാൽ വിമർശനം. പെട്ടെന്നിവളെ ഞാനങ്ങു കൊന്നാലൻ മൃത്യു വന്നിടാ. മറ്റില്ലുപായങ്ങളൊന്നും മൃത്യുഭീതിയൊഴിഞ്ഞിടാൻ. പിതൃവ്യപുത്രി ഇവളെ പക്ഷേ കൊല്ലുന്നതെങ്ങനെ? കൊന്നില്ലെന്നാൽ മൃത്യുനൂനം സ്വന്തരക്ഷയ ബുദ്ധിമാൻ. പാപം ചെയ്തും നേടുകതാൻ വേണം ചിന്തിച്ചു പിന്നെയും. പ്രായശ്ചിത്തം കൊണ്ടു പാപമുക്തി കൈവരുമെപ്പോഴും. പ്രാണൻ രക്ഷിക്കണം പാപം ചെയ്തിട്ടും ബുദ്ധിയുള്ളവർ. ഉള്ളാലേവമുറപ്പിച്ചു ദുഷ്ടൻ പെട്ടെന്നു വാളുമായി മടവാർ മണിതൻ കേശപാശത്തിൽ പിടികൂടിനാൻ. ഉറയൂരിയ തൻ വാളാൽ വെട്ടാനോങ്ങി ദുരാശയൻ. നാട്ടാർ കാൺകെ വലിച്ചാനസാധ്യയായ നവോഢയെ. വെട്ടേൽക്കുമിപ്പോഴെന്നായി കണ്ടാശുവാവിട്ടിദേവരും വസുദേവാനുഗന്മാരാം വീരർ വില്ലേന്തിയുദ്ധതർ. വിടൂ വിടൂ തടുത്താൽ ചെന്നുടൻ സാഹസബുദ്ധികൾ. കൃപയാൽ വിടുവിച്ചാരീ വണ്ണം ദേവകിയെ തഥാ. കംസനും വസുദേവന്റെ ഭൃത്യരും ചെയ്ത പോരതിൽ ഇടഞ്ഞുമുട്ടി അന്യോന്യം ഉഗ്രമായി വാൾത്തലപ്പുകൾ. കോരിത്തരിപ്പുണ്ടാക്കും മട്ടുത്കടം പോരു നടക്കവേ. തടുത്തു കംസനോടോതി വൃദ്ധരാം യദുസത്തമർ. വീര, നിന്നിളയച്ഛന്റെ മകളി കൊച്ചുബാലിക പൂജ്യയല്ലീ വേളിയാഘോഷിക്കെ താൻ കൊന്നിടാവതോ. ദുഷ്കീർത്തിയും പാപവുമുണ്ടാക്കും സ്ത്രീഹത്യ ദുസ്സഹം. ആകാശവാണിയാൽ മാത്രം ചെയ്യാമോ വിജ്ഞനായ നീ. നിനക്കും വസുദേവനും ശത്രുവാമൊരുവൻ സ്വയം. ഒളിച്ചിരുന്നിദുർവാക്കു ചൊന്നതായി വന്നുകൂടയോ. കീർത്തികേടു നിനക്കും നിൻ ഭഗിനിക്കുമണയ്ക്കുവാൻ. ഏതോ മായാവിയാം ശത്രു ചൊന്നതാണിതു ഭൂപതേ. കീർത്തിനാശം വരുത്താനായി ശത്രു പറ്റിച്ചൊരിപ്പണി. അശരീരി വജസ്സെന്നോർത്തങ്ങു പേടിച്ചു പോയിതോ. നിന്റെ ഈ പെങ്ങളെ കൊല്ലാൻ പാടില്ലി ശുഭവേളയിൽ. വരുന്നതു വരും നൂനം മറിച്ചാകാ നൃപോത്തമാ. അവരീ മട്ടുണർത്തിയിട്ടും പിന്തിരിഞ്ഞില്ല മന്നവൻ. അന്നേരം കംസനോടോതി നീതിജ്ഞൻ വസുദേവരും. സത്യം ജൈവൻ കംസ, സത്യാധാരമല്ലീ ജഗത്രയം. നിനക്കേകാം ദേവകി പെറ്റുണ്ടാം പുത്രരെയൊക്കെയും. പെറ്റാലന്നേരം കുഞ്ഞിനെ തന്നിടായിലോ. കുംഭീപാകത്തിൽ വീഴട്ടെ മമ പൂർവജരൊക്കെയും. ഇസത്യവാക്യം കേട്ടപ്പോൾ മുന്നിൽ നിന്നുള്ള പൗരവർ നന്നു നന്നെന്നാർത്തു വിളിച്ചോദീ കംസനോടിങ്ങനെ. പൊളി ചൊല്ലില്ലേതുമട്ടും വസുദേവൻ മഹാമതി. വിടൂവാർക്കുഴൽ ചെയ്യായി പെൺകൊല മഹാശയാ. വ്യാസൻ, മഹാന്മാർ യദുവൃദ്ധന്മാർ നീതിയേവം കഥിക്കവേ. ക്രോധം വെടിഞ്ഞിത കംസൻ ശപഥം കേട്ടു തുഷ്ടനായി. അത്തവ്വിലുണ്ടായി വാദിത്രഘോഷം ദുന്ദുഭിനാദവും. തഥാ സദസ്യരെല്ലാരും ജയശബ്ദം മുഴക്കിനാർ. കംസന്നു ഹൃത്തിൽ തെളിവേറ്റി മുറ്റും തൻ പത്നിയെ തത്ര വിടിച്ചു ശൗരി. നവോഢയൊത്താശു ഗമിച്ചു ഗേഹം സ്വഭൃത്യവർഗത്തോടുമായ യശസ്വി. 20-ാം അധ്യായം സമാപ്തം. ഓം ശ്രീമാത്രേ നമഃ.